ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവസാന കച്ചിത്തുരുമ്പം കൈവിട്ടു പോകുന്നതിന്റെ നിരാശയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. വോട്ടെടുപ്പ് ദിവസത്തെ മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയും അങ്കലാപ്പും അതിന് തെളിവ് തന്നെയാണ്. മാധ്യമപ്രവർത്തകരോടുള്ള പ്രതികരണങ്ങളിലുടനീളം അത് പ്രകടമായി. രാവിലെ തന്നെ CPM കേന്ദ്ര കമ്മിറ്റി അംഗവും LDF കൺവീനറുമായ EP ജയരാജനെ പരസ്യമായി കുറ്റപ്പെടുത്തിയതൊന്നും വെളിവോടെയല്ല. പരാജയ ഭീതി മൂലം വിഭ്രാന്തിയിലായ മുഖ്യമന്ത്രി വോട്ടെടുപ്പിന്റെ നിർണായക മണിക്കൂറുകളിൽ തന്നെയാണ് LDF കൺവീനറെ പാപി എന്ന് വിശേഷിപ്പിച്ചതും തള്ളിപ്പറഞ്ഞതും. കടുത്ത പിണറായിസ്റ്റുകളെ പോലും അത് ഞെട്ടിച്ചു കളഞ്ഞു, മാനസികമായി തകർത്തു. തിരഞ്ഞെടുപ്പ് കൈവിട്ടുപോയി എന്ന മാനസികാവസ്ഥയിൽ നിന്നല്ലാതെ ഇത്തരമൊരു പ്രതികരണം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല, അത് ഉറപ്പാണ്. പാർട്ടിക്കും തനിക്കുമെതിരായി എത്ര കടുത്ത ആരോപണങ്ങൾ ഉയർന്നാലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്ന് അകന്നു പോകുമായിരുന്ന പിണറായി വിജയൻ ഇന്നലെ മുഖമടച്ച വീണു പോവുകയായിരുന്നു. അത് പാർട്ടിയെ കുഴപ്പത്തിലാക്കുമെന്ന ബോധമൊന്നുമില്ലാതെ തന്നെ. ഈ തിരഞ്ഞെടുപ്പ് സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തലാകുമോ എന്ന ഒരു മാധ്യമപ്രവർത്തകന്റെ സാധാരണ ചോദ്യത്തിന് മുന്നിൽ പോലും പിണറായി നിലവിട്ടുപോയി. ആ മാധ്യമപ്രവർത്തകന് നേരെയുണ്ടായ വിസ്ഫോടനം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. കഴിഞ്ഞ തവണ ലഭിച്ച ഒരു സീറ്റിൽ പോലും വിജയം നേടാനാവില്ല എന്ന തിരിച്ചറിവിൽ നിന്നായിരുന്നു ആ പൊട്ടിത്തെറി. വരാനിരിക്കുന്ന പരാജയം സംസ്ഥാനത്തെ ദുർഭരണത്തിന്റെ പ്രതിഫലനമാകില്ല എന്ന് മുഖ്യമന്ത്രി പറയാതെ പറഞ്ഞു വെച്ചു. കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്നതിനേക്കാൾ ഏതാനും സീറ്റുകളിൽ BJPയും ജയിച്ചേക്കും എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ് മുഖ്യമന്ത്രിയുടെ അങ്കലാപ്പിന് പ്രധാന കാരണം. LDF എല്ലാ മണ്ഡലങ്ങളിലും തോക്കുമോ എന്നുള്ള ഭയം പിണറായിയെ നന്നായി ഉലയ്ക്കുന്നുണ്ട്. EP-യുടെ ഇന്നലത്തെ പ്രതികരണം, തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന EP-യുടെ സ്ഥിരീകരണം, അതാ സഹാക്കന്മാരെ തെല്ലൊന്നുമല്ല ഞെട്ടിച്ചിരിക്കുന്നത്. എന്തായാലും ചങ്കിടിപ്പ് കൂടുകയാണ് പിണറായിയുടെ. ഭരണത്തിന്റെ വിലയിരുത്തൽ, EP BJPയിലേക്കുള്ള പോക്ക്, മാസപ്പടി, സ്വപ്നയുടെ ആരോപണങ്ങൾ, അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ പിണറായിക്ക് മേൽ ഉണ്ട്. ഇന്റലിജൻസ് റിപ്പോർട്ട് കൂടി പുറത്തു വരുമ്പോൾ തകർന്നു പോവുകയാണ് ഇരട്ടച്ചങ്കൻ.